Hello guys, welcome back to our channel Expectation Level Infinite. Welcome back to a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീണ്ടും ഒരു സൈക്കിൾ ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞങ്ങൾ പോകാൻ പോകുന്നത് കൂത്താട്ടുള്ള അടുത്തുള്ള തോണിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ സ്ഥലത്തുനിന്ന് ഇവിടുന്ന് 14 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ ഞങ്ങൾ സൈക്കിളിൽ ഫുൾ സേഫ്റ്റി പ്രിക്കോഷനൊക്കെ എടുത്ത് പോകുന്നത്. അപ്പോൾ ഇനി അവിടെ വരെ പോകുന്നതിൻ്റെ ക്ലിപ്സും വീഡിയോസും എല്ലാം ഞാൻ നിങ്ങളെ ഇടയ്ക്ക് വെച്ച് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കിനി തോണിപ്പാറ വാട്ടർഫോൾസ് വെച്ച് കാണാം. അപ്പോൾ ഗൈസ് ഞങ്ങളിപ്പോൾ തോണിപ്പാറയുടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടം വരെയാണ് സൈക്കിൾ വരത്തുള്ളൂ. ബൈക്ക് എങ്ങും ഇവിടം വരെ വരത്തില്ല. നിങ്ങൾ പൊക്കത്ത് വെച്ചിട്ട് പാർക്ക് ചെയ്തിട്ട് നടന്നു വരേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതെ ഇത് ഇവിടെ നിന്നുള്ള ഒരു കുളമാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഇഷ്ടം പോലെ മീനുകളും ഉണ്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ്. മഴക്കാലത്ത് ഈ സ്ഥലമെല്ലാം ഈ സ്ഥലത്തുള്ള വെള്ളം നിറച്ച് കുത്തി നിറഞ്ഞാണ് ഈ തോണിപ്പാറ വെള്ളച്ചാട്ടം ആകുന്നത്. ഇപ്പോൾ വെള്ളം കുറവാണ്. ഞങ്ങൾ വന്നപ്പോൾ വെള്ളം കുറവായതിൻ്റെ ഒരു വ്യൂ നിങ്ങളെ കാണിച്ചതിന് സോറി. നമുക്ക് കുറച്ചുകൂടെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി നോക്കാം. കാണാൻ നല്ലൊരു ലുക്കുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു മരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ് ഇതാണ് വെള്ളമില്ലാത്ത തോണിപ്പാറയുടെ ഒരു ലുക്ക്. പക്ഷെ വെള്ളം വന്നാൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾക്ക് ഗസ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല പൊളി ലുക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഗൈസ് നല്ലൊരു സീനിക്കും നല്ലൊരു ഫോട്ടോഗ്രാഫിക്കും ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
എടാ ഇത് തിന്നാൻ കൊള്ളണ സാധനമാണോ? ആ ശരിയാ, എല്ലാം മരത്തിന്റെ കായായിരിക്കും. അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഗൈസ് ഞങ്ങളുടെ തോണിപ്പാറ വ്ളോഗ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്, നല്ലവണ്ണം കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്ന ഒരു കുളം ഉണ്ടല്ലോ, ആ കുളം നിറഞ്ഞിട്ടാണ് തോണിപ്പാറയിലെ വെള്ളച്ചാട്ടം ശരിക്കും പറഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം നല്ലവണ്ണം കുറവാണ്. അപ്പോൾ മഴക്കാലത്ത് വന്നാൽ ഇത്രയുള്ള വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് വരുവാണ് ഏറ്റവും നല്ലത്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പുതിയ നമ്മുടെ ബെല്ലൈക്കൺ ഞെക്കിക്കുക. അപ്പോൾ ബൈ.